ഈ ഒരു വേനൽ അവധിക്കാലം അടിച്ചു പൊളിക്കാൻ വേണ്ടി ഞാൻ പർച്ചേസ് ചെയ്ത രണ്ട് കിടിലനായിട്ടാണ് ബോൾട്ടിന്റെ ബാസ്ബോക്സ് Q60യും ബോൾട്ടിന്റെ ബാസ്ബോക്സ് Q30. Q60യിലേക്ക് വരികയാണെങ്കിൽ 60 വാട്ടിന്റെ ബാസ് ബൂസ്റ്റഡ് സൗണ്ടും Q30യിലേക്ക് വരികയാണെങ്കിൽ 30 വാട്ടിന്റെ ബാസ് ബൂസ്റ്റ് സൗണ്ടുമാണ് നമുക്ക് ഇതിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. സാമ്പിൾ വെടിക്കട്ടെ ഞാൻ ഇപ്പം കേൾപ്പിച്ചു തരാം. ബൂമസ് ടെക്നോളജി കൂടാതെ ഡ്യുവൽ ബാസ് റേഡിയേറ്റർ Q60യിലും പാസീവ് റേഡിയേറ്റർ Q30യിൽ വരുന്നത് കൊണ്ട് തന്നെ എൻഹാൻസ് ബാസ് ഡെപ്ത് ഫോർ എ ട്രൂ ഹോം തിയേറ്റർ ലൈക്ക് എക്സ്പീരിയൻസ്. Q60യിൽ അപ് ടു 14 ഹവേഴ്സിന്റെ പ്ലേ ടൈമും Q30യിൽ അപ് ടു 16 ഹവേഴ്സിന്റെ പ്ലേ ടൈമും കൂടാതെ ഫാസ്റ്റ് ചാർജിംഗ് നമുക്ക് സപ്പോർട്ട് ആണ്. Q60യിൽ ഡൈനാമിക് RGB ലൈറ്റിംഗ് കൂടാതെ 3 EQ മോഡ്സ് ബാസ് ബാലൻസ് ട്രബിൾ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേണ്ട രീതിയിൽ ഇതിലെ സൗണ്ട്സും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. Q30യിലും Q60യിലും ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് വേർഷൻ 5.4 ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ Q60യിലും നമുക്ക് ബ്ലൂടൂത്ത് FM, OX, TF കാർഡ്, USB എല്ലാം തന്നെ നമുക്ക് ഇതിൽ സപ്പോർട്ട് ആണ്. ഈ രണ്ട് സ്പീക്കേഴ്സിന്റെ ഫുൾ കൺട്രോൾ വരുന്നത് ഇതിന്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു കൺട്രോൾ പാനലാണ്. രണ്ട് സ്പീക്കേഴ്സും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, ബോൾട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ത്രൂ ബോൾട്ടിന്റെ Q60 നിങ്ങൾക്ക് 399 ബോൾട്ടിന്റെ Q30 നിങ്ങൾക്ക് 299 പർച്ചേസ് ചെയ്യാം. ഇതിന്റെ പർച്ചേസ് ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. സോ കൂടുതൽ ഇതുപോലത്തെ അൺബോക്സിംഗ് ഇൻഫർമേഷൻ വീഡിയോസ് വേണ്ടി ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.